നമസ്കാരം. പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പോസ്റ്റ് ഓഫീസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വളരെ റീസെൻ്റ് ആയിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. 30/6/2022 ഈ നോട്ടിഫിക്കേഷൻ റിലീസ് ആയിട്ടുള്ളത്. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങളുടെ അരികിലേക്ക് എത്താൻ നിങ്ങൾ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് 1 ആണ്. ഇനി പോസ്റ്റുകളെ കുറിച്ച് കാണാം. സ്കിൽഡ് ആർട്ടിസൻസ് എന്നാണ് പോസ്റ്റിൻ്റെ നെയിം എന്ന് പറയുന്നത്. അതിന് തന്നെ പല പല ട്രേഡുകളിലായിട്ടാണ് വേക്കൻസീസ് സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തേത് മോട്ടോർ വെഹിക്കിൾ മെക്കാനിക്കാണ്. അതേപോലെ രണ്ടാമത്തെ മോട്ടോർ വെഹിക്കിൾ ഇലക്ട്രീഷ്യൻ ആണ്. ദെൻ വെൽഡറുണ്ട്, ദെൻ കാർപ്പൻ്റർ, ദെൻ ടയർമാൻ, കോപ്പർ ആൻഡ് ടിൻ സ്മിത്ത്. ഇങ്ങനെയാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ആകെ മുഴുവൻ വേക്കൻസി എന്ന് പറയുന്നത് 7 വേക്കൻസിയാണ്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 19,900 മുതൽ 63,200 വരെയാണ്. ലെവൽ 2 ആണ്. അതേപോലെ എലിജിബിലിറ്റിയെക്കുറിച്ച് കാണാം. ഏജ് ലിമിറ്റ് വരുന്നത് 18 to 30 years ആണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഫോർ യു ആർ ആൻഡ് ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്നുണ്ട്. അതേപോലെ എസ് സി കാറ്റഗറിക്ക് 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ പറയുന്നുണ്ട്. ഒ ബി സി കാറ്റഗറിക്ക് 3 വർഷത്തെയും റിലാക്സേഷൻ പറയുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് എഡ്യൂക്കേഷനും ക്വാളിഫിക്കേഷനാണ്. എഡ്യൂക്കേഷനും ക്വാളിഫിക്കേഷനായിട്ട് അവർ പറയുന്നത് റെസ്പെക്റ്റീവ് ട്രേഡിലുള്ള ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ആണ്. അതല്ലെങ്കിൽ 8th standard പാസ് വിത്ത് 1 year experience ഇൻ റെസ്പെക്റ്റീവ് ട്രേഡ് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ മെക്കാനിക്കിലേക്ക് വരുമ്പോൾ ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉള്ളവരായിരിക്കണം എന്നും പറയുന്നുണ്ട്. ഇനി മെത്തേഡ് ഓഫ് സെലക്ഷനെ കുറിച്ചാണ്. മെത്തേഡ് ഓഫ് സെലക്ഷൻ എന്ന് പറയുന്നത് ട്രേഡ് ടെസ്റ്റ് ബേസിസിലായിരിക്കും. ട്രേഡ് ടെസ്റ്റിൻ്റെ സിലബസും കാര്യങ്ങളും എല്ലാം നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. ഇത് ഓഫ്ലൈൻ മോഡിലാണ് ഇതിലേക്ക് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യേണ്ടത് ഒന്നുകിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് അല്ലെങ്കിൽ ഹിന്ദി അല്ലെങ്കിൽ തമിഴാണ്. ഇത് കോയമ്പത്തൂർ ബേസ്ഡ് ആയതുകൊണ്ടാണ് തമിഴും കൂടെ അവർ ലോക്കൽ ലാംഗ്വേജിൽ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിലേക്കുള്ള ഫീസ് എന്ന് പറയുന്നത് 100 രൂപയാണ്. ഇതിൻ്റെ ട്രേഡ് ടെസ്റ്റിലേക്ക് കാൻഡിഡേറ്റ്സ് പേ ചെയ്യേണ്ട എമൗണ്ട് ആണ് 400 rupees. ട്രേഡ് ടെസ്റ്റിൻ്റെ ഇൻറ്റിമേഷൻ ലഭിച്ചതിന് ശേഷമാണ് ഈ എമൗണ്ട് പേ ചെയ്യേണ്ടത്. അതേപോലെ എന്തൊക്കെ ഡോക്യുമെൻസ് ആണ് അറ്റാച്ച് ചെയ്യേണ്ടതെന്നുള്ള കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഏജ് പ്രൂഫ്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ദെൻ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ, ദെൻ ഡ്രൈവിംഗ് ലൈസൻസ്, ട്രേഡ് എക്സ്പീരിയൻസ് ഓഫ് റെസ്പെക്റ്റീവ് ട്രേഡ്, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, ദെൻ ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സിനാണെങ്കിൽ അവരുടെ ഇൻകം ആൻഡ് അസറ്റ്സ് സർട്ടിഫിക്കറ്റ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിലേക്ക് നമ്മൾ അപേക്ഷിക്കുമ്പോൾ അറ്റാച്ച് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ്. അതേപോലെ ആപ്ലിക്കേഷൻ അയച്ചു കൊടുക്കേണ്ട അഡ്രസ്സ് എന്ന് പറയുന്നത് ടു ദി മാനേജർ മെയിൽ മോട്ടോർ സർവീസസ് ഗുഡ്ഷെഡ് റോഡ് കോയമ്പത്തൂർ 641-001 എന്ന അഡ്രസ്സിലേക്കാണ് നമ്മൾ അതിൻ്റെ ആപ്ലിക്കേഷൻ അയച്ചു കൊടുക്കേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട, 1 August 2022. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവരെല്ലാം അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഈ നോട്ടിഫിക്കേഷൻ്റെ ഏറ്റവും ബോട്ടം സൈഡിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഫോം വേണം നമ്മൾ ഫില്ല് ചെയ്ത് റിക്വയർഡ് ഡോക്യുമെൻസിൻ്റെ കൂടെ നമ്മൾ അയച്ചു കൊടുക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ്റെ അപ്ഡേറ്റ്സുമായിട്ട് അടുത്തൊരു സെക്ഷനിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Thanks for watching.